അപ്പൊ ഇതാണ് കേട്ടോ ഫ്രണ്ട്സ് കോളം. ഹായ്, നല്ല ഭംഗിയുണ്ട് എടുക്കാൻ. ഇങ്ങനെ നമ്മുടെ സിനിമയിലൊക്കെ കാണില്ല, അതുപോലെ ഉണ്ട്. ഫ്രണ്ട്സ് ഇവിടെ വരുമ്പോൾ ആദ്യത്തെ ആളാണ്. ഞാൻ മതി, എനിക്ക് മതി. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എൻ്റെ മാമാടെ ഫാമിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്ന് നമ്മൾ വീട്ടിലായിരുന്നു ഫാം ഉണ്ടായിരുന്നത്. ഇപ്പൊ നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ഫാം മുഴുവനായിട്ട് പരിചയപ്പെടുത്തി തരാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആ അറ്റത്താണ് കേട്ടോ ഫ്രണ്ട്സ് ഫാം. അപ്പോൾ ഇതാണ് ഫാമിന്റെ മുന്നിലുള്ള പറമ്പ്. അപ്പൊ ഇതാണ് ഫാമിലോട്ടുള്ള വഴി. അപ്പൊ ചുറ്റിനെന്ന് നോക്കിയ ഫ്രണ്ട്സ്, നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. നല്ല ഫുള്ള് പച്ചപ്പാണ്. ഫുള്ള് പച്ചപ്പ് അല്ല, ഫുള്ള് പച്ചപ്പാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. അതിനു മുന്നേ ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇതൊരു കുളമാണ്. അപ്പോൾ നിങ്ങളുടെ വീടിന്റെ അടുത്ത് ഇങ്ങനത്തെ കുളങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. ഇതൊരു അടിപൊളി കുളമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. നമ്മുടെ വീടിന്റെ അടുത്ത് ഇങ്ങനത്തെ കുളങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ ഇതാണ് കേട്ടോ ഫ്രണ്ട്സ് കുളം. ഹായ്, നല്ല ഭംഗിയുണ്ട് എടുക്കാൻ. ഇങ്ങനെ നമ്മുടെ സിനിമയിലൊക്കെ കാണില്ല, അതുപോലെ ഉണ്ട്. അടിപൊളി. നമ്മുടെ ഈ കുളത്തിന്റെ മുകളിൽ നിറച്ച് പൂപ്പായലാണ്. വെള്ളം കാണാൻ ഫ്രണ്ട്സ്, നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ തന്നെ ഇവിടെ എന്തോ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിറച്ച് പുല്ലാണ് ഇവിടെ, കണ്ടില്ല. അപ്പൊ നമ്മൾ ഇവിടെ ഇരിക്കുന്നില്ല കേട്ടോ. പിന്നെ ഫ്രണ്ട്സ്, അവിടേക്ക് നോക്കി അവിടെ എന്തോ കാണുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നമുക്ക് പോയി നോക്കാം കേട്ടോ. ഇവിടെ നിറച്ച് പുല്ലായതുകൊണ്ട് നമ്മൾ പതുക്കെ പതുക്കെയാണ് പോണത്. കിണറാണെന്ന് തോന്നുന്നുണ്ട് ഫ്രണ്ട്സ്. എന്തായാലും കുറച്ചും കൂടെ പോയി നോക്കാം. വാവ് ഫ്രണ്ട്സ്, നോക്കിയേ, അടിപൊളി. നമ്മുടെ താമരക്കുള്ളാണെന്ന് തോന്നുന്നുണ്ട്. താമരക്കുള്ളാണോ കിണറാണോ എന്ന് അറിയത്തില്ല കേട്ടോ. താമര പൂവൊന്നുമില്ല, എന്തായാലും ഇലകൾ ഇങ്ങനെ നിന്നിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അധികം വൈകിക്കേണ്ട, നേരെ ഫാമിലോട്ട് പോവാം. ഫ്രണ്ട്സ്, ഇവിടെ വരുമ്പോൾ ആദ്യത്തെ ആളാണ് കേട്ടോ. എനിക്ക് പേടിയാണമ്മ. എനിക്ക് പിടിച്ചോ, ഞാൻ മതി, എനിക്ക് മതി. നമ്മളിങ്ങോട്ട് നടന്നു വന്നപ്പോ നമ്മള് രണ്ടാമത്തെ ആളെയും കണ്ടു കേട്ടോ. ഇവളിത്തിരി കുറുമ്പി കണ്ടോന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ അടുത്തേക്ക് പോകണില്ല കേട്ടാ. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രണ്ട്സ് ഫാം. നമ്മൾ ഫാമിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫാമിന് തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു മനോഹരമായ കുളം കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുമ്പോ ഇവിടെ റൂമുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം. ഇത് ഇവിടെ മാമാക്ക് ഇടയ്ക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കുന്ന റൂമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് കട്ടിലും ടേബിളും കിട്ടുന്ന സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇപ്പൊ നമ്മൾ ഫാമിന്റെ ഉൾവശത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫാമിന്റെ ഉൾഭാഗം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മാമാനൊന്ന് പരിചയപ്പെടാം. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മുഹമ്മദ് നിഹാൽ. തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരാണ് ഞാൻ ഫാം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ എൻ്റെ ഫാം. അപ്പോൾ നിൽക്കൂ,
ഒരു ദിവസത്തെ ദിനചര്യകൾ എന്തൊക്കെയാണ് ഇവിടുത്തെ എന്നൊന്ന് പറയാമോ? നമ്മളെ ഇവിടുത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ വെളുപ്പിന് 1 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ആദ്യം തന്നെ തൊഴുത്ത് നമ്മൾ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പശുക്കളെ കുളിപ്പിക്കും. അത് കഴിഞ്ഞ് കറവ സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞ് ഫുഡ് കൊടുക്കും. ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഏകദേശം വെളുപ്പിന് 5 മണിയായിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് 5:30 മണിക്ക് പാലിന്റെ സെയിൽ തുടങ്ങും. അത് കഴിഞ്ഞ് 7 മണിയാകുമ്പോഴത്തേക്കും രാവിലത്തെ എല്ലാ ജോലിയും കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആവും. പിന്നെയുള്ള സമയം എൻ്റെ ക്ലാസ്സിന്റെ തിരക്കിലായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഫാമിലെ ജോലിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് 12 മണിക്കാണ്. രാവിലത്തെ പോലെ തന്നെ ജോലിയിൽ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്യും. അതിനുശേഷം ഉച്ചക്കത്തെ പാലും കൂടി സെയിൽ ചെയ്തിട്ട് 3 മണിക്ക് നമ്മുടെ ജോലികളെല്ലാം തീർത്ത് നമ്മൾ ഫ്രീ ആവും. ആണല്ലേ? ഓക്കെ. അപ്പോൾ നമുക്കിതിനി ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ? നല്ല ഇനം പശുക്കളും ആയിരിക്കണം. നമുക്ക് കഷ്ടപ്പെടാനുള്ള മനസ്സുണ്ടാവണം. അതിന് നല്ല രീതിയിൽ ഇത് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ പശു വളർത്തൽ നമുക്ക് ലാഭം പ്രതീക്ഷിക്കാം അല്ലേ? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും നല്ല ബ്രീഡ് അല്ലെങ്കിൽ ഏതിനം പശുവിനെ വളർത്താനാണ് നല്ലത്, ഏതാ വാങ്ങിക്കാൻ നല്ലതെന്നൊന്ന് പറയാമോ? തുടക്കക്കാരിക്ക് HF ആയാലും ജേഴ്സി ആയാലും ഇത്തിരി നല്ലത് സങ്കര ഇനങ്ങളാണ്. നമുക്കിത് ഒറ്റയടിക്ക് എണ്ണം കൂട്ടാണ്ട് 1-2 തുടങ്ങി നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് കൊണ്ടുപോകാം. ഓക്കെ. അപ്പോൾ നമ്മുടെ അടുത്ത് പശു അല്ലാതെ വേറെ എന്തെങ്കിലും ആടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പിന്നെ നമുക്ക് പാലിന് വിപണി കണ്ടെത്താനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോ നമുക്ക്? നമ്മളുടെ അടുത്ത് പശുക്കൾ കൂടാതെ ആട്, മുറയിൽപ്പെട്ട എരുമ, പോത്ത് ഇതൊക്കെ ഉണ്ട്. പാലിന് നമ്മൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ലോക്കൽ സെയിലാണ് കൂടുതൽ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഫാം നല്ല ക്ലീനിങ്ങിലാണ് എപ്പോഴും കിടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെന്റിനെ പറ്റിയിട്ടും കൂടെ ഒന്ന് പറയാമോ? നമുക്കിവിടെ പുൽകൃഷി ഉണ്ട്. സ്ലറി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ പുൽകൃഷിക്കാണ് വിടുന്നത്. പിന്നെ ചാണകം നമ്മൾ ചാക്കിലാക്കി സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആണല്ലേ? അപ്പോൾ നമ്മളിവിടെ ഏതിനം ഫുഡുകളാണ് പശുക്കൾക്ക് നമ്മളിവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്? നമ്മളിവിടെ പശുക്കൾക്ക് കൊടുക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞാൽ അരിത്തവിട് ഉണ്ട്, ചോളത്തവിട് ഉണ്ട്, പെല്ലറ്റ് ഉണ്ട്, ഫൈബർ ഉണ്ട്, തേങ്ങാപ്പിണ്ണാക്ക് ഉണ്ട്, പരുത്തി പിണ്ണാക്ക് ഉണ്ട്, പിന്നെ കാൽസ്യം, ലിവർ ടോണിക്, അത് കഴിഞ്ഞാൽ പിന്നെ പുല്ല്, വൈക്കോല്, ഇതൊക്കെ നമ്മൾ പശുക്കൾക്ക് കൊടുത്തിട്ടിരിക്കുന്നത്. ഇതൊന്നും കൂടാതെ തന്നെ നമ്മൾ ചോളത്തിൻ്റെ തണ്ട് മേടിച്ച് ചാഫ് കട്ടറിൽ അരിഞ്ഞ് കൊടുക്കുന്നുണ്ട്. നമ്മളിത് കൂടാതെ പുൽകൃഷി ചെയ്യുന്നുണ്ട്. പുല്ലും കൊടുക്കുന്നുണ്ട്. പുല്ലിൻ്റെ ലഭ്യത കുറഞ്ഞു വരുമ്പോൾ വൈക്കോലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര കാലമായി ഈ ഫാമായിട്ട് മുന്നോട്ട് പോകുന്നത്? 6 വർഷത്തിൽ കൂടുതലായി ഞാൻ ഈ ഫാമിൻ്റെ പരിപാടി തുടങ്ങിയിട്ട്. ആദ്യം ഞാൻ എൻ്റെ വീടിൻ്റെ പുറകുവശത്താണ് ഫാം നടത്തിയിരുന്നത്. ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ. ഇത് ഫാമിന്റെ ബാക്ക് സൈഡ് ആണ്. ഇവിടെ നമ്മുടെ വൈക്കോൽപുരി ഉണ്ട് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ കുറെ വൈക്കോലൊക്കെ വെച്ചിട്ടുണ്ട്. ബൈ ഫ്രണ്ട്സ്, നമുക്ക് അവിടെയും കൂടി എന്താണെന്ന് നോക്കിയിട്ട് വരാം. കണ്ടില്ലേ, വൈക്കോലൊക്കെ ഇവിടെ റോളുകളാക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇവിടെ തന്നെ നമ്മുടെ പുല്ല് കട്ട് ചെയ്യുന്ന മെഷീൻ ഇല്ലേ, അതും ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ മാമാടെ ഫാമിലത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിനോടൊപ്പം തന്നെ പ്രാർത്ഥനയും കൂടി വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് തന്നേക്കണേ. പിന്നെ നിങ്ങൾക്ക് ഫാമിലിയിലും ഫ്രണ്ട്സിലും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഇതുപോലെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇതൊന്ന് ഉപകാരപ്രദമാവട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.